എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു iPhone XR ആണ്. അതെ, എനിക്കിന്ന് ഫോൺ വന്നിട്ടേ ഉള്ളൂ. ഞാൻ ആമസോണിലാണ് ബുക്ക് ചെയ്തത്. 3 ദിവസമായി ബുക്ക് ചെയ്തിട്ട്. ഇന്നങ്ങനെ രാവിലെ സാധനം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം വൈകിട്ട് ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട്. അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നെ കൊണ്ട്, അതുകൊണ്ട് അൺബോക്സ് ചെയ്യാൻ പോകുന്നു. ലൈറ്റൊക്കെ കുറവാണ്, ഉള്ള ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ലെറ്റ്സ് സീ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ iPhone XR. 128 GB ഇന്ത്യൻ മെമ്മറി ഉള്ള വെർഷനാണിത്. ഇതിൽ MRP 81,900 കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ബോക്സ് ചെയ്തിട്ടുണ്ട്. ഒരു iPhone XR ഇയർപോഡ്സ് വിത്ത് ലൈറ്റിംഗ് കണക്ടർ, ലൈറ്റ്നിങ് ടു USB കേബിൾ ആൻഡ് USB പവർ അഡാപ്റ്റർ. ഇത്ര സാധനങ്ങൾ അതിൻ്റെ അകത്തുള്ളത്. കേസൊക്കെ അടിപൊളിയാണ്. XR പൊട്ടിക്കാൻ പോകണം. കവർ പൊട്ടിക്കുന്നത് വലിയ സാറ്റിസ്ഫാക്ഷനാണ്. ബോക്സ് ഫസ്റ്റ് കുറച്ച് പേപ്പറും കാര്യങ്ങളാണ്. ഡിസൈൻഡ് ബൈ ആപ്പിൾ ഇൻ കാലിഫോർണിയ. അതിൻ്റെ അകത്ത് ഹലോ, പിന്നെ ഫോണിൻ്റെ കുറച്ച് ഓൺ ഓഫ് സൈഡ് ബട്ടൺസിനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഫേസ് ഐ ഡി കുറച്ചുണ്ട്, കൺട്രോൾ സെൻറ്റർ, എക്സ്ട്രാ അതൊക്കെ. പിന്നെ ഒരു സിം ഇജക്ടർ ടൂളും കൂടി കൊടുത്തിട്ടുണ്ട്. കുറേ യൂസർ ഗൈഡ്, മാനുവൽസ്, സംതിങ് ലൈക്ക് ദാറ്റ്. ഇത് ഇമ്പോർട്ടൻസ് ആണ്. ആപ്പിൾ സ്റ്റിക്കേഴ്സ്. അത് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ താരം iPhone XR. ഒക്കെ ഇത് മാറ്റി വയ്ക്കാം. ബാക്കി എന്തൊക്കെയാണ് നോക്കാം. ഇതൊരു 5 വാട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അറിയില്ല, ചെയ്യാൻ സാധ്യതയില്ല. പിന്നെ ഒരു ഇത് വന്നിട്ട് നമ്മൾ ഹെഡ്സെറ്റ് കാണുമ്പോൾ എയർപോഡ് പോലെ ഇരിക്കും. എയർപോഡല്ല, ലൈറ്റ്നിങ് കണക്ടർ കൂടിയുള്ള ഒരു ഇതാണ്. നമുക്ക് നമ്മുടെ സാധാ ജാക്ക് ഇതിൽ വരത്തില്ല. ഈ ടൈപ്പാണ് വരുന്നത്. നമുക്ക് എക്സ്ട്രാ വേറെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജാക്ക് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. അത് മാറ്റി വയ്ക്കാം. ചാർജിങ് കേബിൾ അതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് പെട്ടിക്കകത്തുള്ളത്. നമുക്കിൻ്റെ മെയിൻ അട്രാക്ഷനിലേക്കാണ്. അത് മാറ്റി വയ്ക്കാം. ഫോൺ ബാക്ക് വലിയ ക്ലിയറാണ്. വേറെ അധികം എഴുത്തൊന്നുമില്ല. iPhone ലോഗോ, വൈഡ് ആംഗിൾസ്, ലെൻസ്, സൈഡിൽ ഒരു സ്വിച്ചേ ഉള്ളൂ. ലോക്ക് ബട്ടൺ, സൈലൻറ്റ് ബട്ടൺ, വോളിയം റോക്കേഴ്സ്. സൈഡ് ഫ്രെയിം ഫുൾ അലുമിനിയം ഫിനിഷാണ്. താഴെ സ്പീക്കറിന് 2 ഹോൾസ് ഇട്ടിട്ടുണ്ട്. ചാർജിങ് പോർട്ട്. നമുക്ക് ഓണാക്കി നോക്കാം. ഓക്കെ, ബൂട്ടായി വന്നപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്രീൻ. ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി കാണിക്കുകയാണ്. നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ നോക്കാം. ഒന്നുമല്ല, ഇതൊക്കെ ഏത് ലാംഗ്വേജാണ് എന്തോ. സ്വൈപ്പ് അപ്പ് ആണ് തോന്നുന്നു കാണിക്കുന്നത്. സ്വൈപ്പ് അപ്പ് ചെയ്ത് നോക്കാം. അത് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ളതാണ്. ഇംഗ്ലീഷ്. കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇന്ത്യ എവിടെ? ഇന്ത്യ. language. Click start. Setup manually. Keyboards English India. Okay.
ഒരു വൈഫൈ നെറ്റ്വർക്ക് ചോദിക്കുകയാണ്. നമുക്ക് വൈഫൈ നെറ്റ്വർക്ക് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ പറഞ്ഞത് 6.1 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. ബാക്ക് വരുന്നത് ഒരു 12 MB ക്യാമറയാണ് ബാക്ക് വരുന്നത്. പിന്നെ 3 GB റാമോടുകൂടി ആപ്പിളുടെ A12 ബയോണിക് ചിപ്പ് സെറ്റാണ് വർക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത്. പിന്നെ ഇതിൽ ആപ്പിളിൻ്റെ ഉള്ളതിൽ ഏറ്റവും നല്ല ബാറ്ററി ബാക്കപ്പ് വരുന്ന ഫോണാണ്. 2942 mAh ലിഥിയം അയൺ ബാറ്ററിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് നേരം എടുക്കുമെന്ന് തോന്നുന്നു. എൻ്റെ ഇരിക്കുന്ന ഫോൺ 2019 സെപ്റ്റംബർ മാനുഫാക്ചർഡ് ഫോണാണ്. 2018 സെപ്റ്റംബറിനാണ് ഈ ഫോൺ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. ഓക്കെ, വന്നിട്ടുണ്ട്. ഡാറ്റ ആൻഡ് പ്രൈവസി ഒക്കെ കണ്ടിന്യൂ. ഫേസ് ഐഡി ചെയ്യാൻ ചോദിക്കുകയാണ്. അത് ഞാൻ പിന്നീട് സെറ്റപ്പ് ചെയ്തോളാം. പാസ്കോഡ് എനിക്ക് വേറെ ആപ്സ് ഡാറ്റ ബാക്കപ്പ് എടുക്കാൻ വേറെ ഒന്നുമില്ല. നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഡോണ്ട് ട്രാൻസ്ഫർ ആപ്സ് ആൻഡ് ഡാറ്റ. ഓക്കെ, ഇപ്പോൾ ആപ്പിൾ ഐ ഡി ചോദിക്കും. എനിക്ക് ആപ്പിൾ ഐ ഡി ഒന്നുമില്ല. അപ്പോൾ ആപ്പിൾ ഐ ഡി എൻ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ആപ്പിൾ ഐ ഡി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ഫ്രീ ആപ്പിൾ ഐ ഡി. ഇപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ ഐ ഡി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എഗ്രി കൊടുത്തു. ഇറ്റ് മേ ടേക്ക് ഫ്യൂ മിനിറ്റ്സ് ടു ക്രിയേറ്റ് എ ന്യൂ ആപ്പിൾ ഐ ഡി. ഓൾറൈറ്റ്, ഒന്നുമല്ല, ഇത് iOS 12 ആണ്. ഓക്കെ, വന്നിട്ടുണ്ട്. സെറ്റിംഗ്സ് കണ്ടിന്യൂ. Install updates manually. I click to encrypt the passwords and information. Okay. Continue. Siri helps you to get up. Siri setup ചെയ്യാനാണ്. നോക്കാം. Hey Siri. Hey Siri, send a message. Hey Siri, what's the weather like today? Hey Siri, set a timer for 3 minutes. Hey Siri, play some music. ഓക്കെ, സീരീസ് സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രീൻ ടൈം അപ്പോൾ ഹെൽപ്പ് ഡോണ്ട് ഷെയർ. അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അത് ഡോണ്ട് ഷെയർ. ട്രൂ ടോൺ വിസിബിലിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കൊരു യെല്ലോയിഷ് കളർ ഡിസ്പ്ലേക്ക് ഉണ്ട്. ഇത് ട്രൂ ടോൺ അല്ല, ഒരു ബ്ലൂയിഷ് കളറുണ്ട്. ട്രൂ ടോൺ ഇട്ടാൽ കണ്ണിന് വലിയ സീനില്ലെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ട്രൂ ടോൺ കിടക്കട്ടെ. കണ്ടിന്യൂ കൊടുക്കും. ഡിസ്പ്ലേ സൂം ഏത് വേണം? സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സൂംഡ് സ്റ്റാൻഡേർഡ് മതിയാവും. Swipe up from the bottom edge at any time to go home. ഓക്കെ, നമുക്കിതിൻ്റെ ജസ്റ്റേഴ്സ് പഠിപ്പിച്ച് തരികയാണ്. മുകളിലോട്ടാക്കിയാൽ ഹോമിൽ പോകും. മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ റീസെൻ്റ് ആപ്സ് എടുക്കാം. കൺട്രോൾസിന് റൈറ്റ് സൈഡിൽ നിന്ന് സ്ക്രോൾ ചെയ്യണം താഴോട്ട്. ഓക്കെ, അപ്പോൾ ഐഫോൺ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്വൈപ്പ് അപ്പ് ചെയ്യാം. ദാറ്റ്സ് ഇറ്റ്.
So this is it people, iPhone 10R. Home button, camera നോക്കാം. ക്യാമറ ഒരു രക്ഷയില്ല. ക്യാമറ ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്. പിന്നെ പറയേണ്ടതില്ലല്ലോ ഐഫോണിൻ്റെ ക്യാമറ ക്വാളിറ്റി എല്ലാവർക്കും അറിയാമെന്നുള്ളത്. സോ ദാറ്റ്സ് ഇറ്റ് ഗൈസ്. ഐഫോൺ അൺബോക്സിങ് കഴിഞ്ഞു. ഇനി ഞാൻ ഇത് യൂസ് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്കൊരു റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. സോ ദാറ്റ്സ് ഓൾ. ഐഫോൺ അൺബോക്സിങ് അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ ഐഫോൺ 10R. എൻ്റെ അൺബോക്സിങ് അത്ര കിടിലം ഒന്നുമല്ലെന്ന് എനിക്കറിയാം. മാക്സിമം ഞാൻ ഇനിയുള്ള വീഡിയോകളിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. ഇനി ഐഫോൺ 10Rൻ്റെ ഒരു റിവ്യൂ പാർട്ട് ഞാൻ ഉടനെ ഇടാം. ഉടനെ എന്ന് പറയുമ്പോൾ ഒരു മാസമെങ്കിലും മിനിമം യൂസ് ചെയ്തിട്ട് ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു കോൺസും പ്രോസും എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂ പാർട്ട് ഞാൻ ഒരു മാസത്തിനകം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്താൽ അതിൻ്റെ കാരണം ഒന്ന് കമൻറ്റിൽ പറയുക. പിന്നെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അതുവരെ മുട്ടയടിച്ച് ലോക്ക്ഡൗൺ അല്ലേ. ഓക്കെ, ബൈ. Caught in the crossfire.